എല്ലാവർക്കും മലബാർ ഹെൽത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ഒരു ടിപ്സ്, ഒരു ദിവസം കൊണ്ട് തന്നെ ഏറ്റവും പഴകിയ കഫക്കെട്ട്, നമ്മൾ ഏതൊരു മരുന്ന് കഴിച്ചിട്ടും മാറാത്ത കഫക്കെട്ട് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ടിപ്സുമായിട്ടാണ് ഇന്ന് മലബാർ ഹെൽത്ത് നിങ്ങളോടൊപ്പം വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ ഏതൊരു അഭിപ്രായങ്ങളും ഈ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഈ മരുന്ന് 1 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ നൽകാവുന്നതാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടത് ഒരു 5 അല്ലി വെളുത്ത ഉള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ ചെറിയ കഷ്ണം ഇഞ്ചി ഒരു 3-4 പീസായിട്ട് എടുത്ത് ഈ 5 അല്ലി വെളുത്തുള്ളിയും കൂട്ടിയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ടിട്ട് അരക്കുക. ഇനി ചെറിയ ഉരലുണ്ടെങ്കിൽ അതിൽ ചതക്കുകയും ചെയ്യാം. അതിനുശേഷം ഒരു ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറുനാരങ്ങ നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ. ആദ്യം മിക്സിയിൽ അരച്ചെടുത്ത 5 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണ ഇഞ്ചിയും ഒരു പാത്രത്തിലിടുക. അതുപോലെ തന്നെ ഈ കഷ്ണങ്ങളാക്കി വെച്ച ചെറുനാരങ്ങ ഈ പാത്രത്തിൽ തന്നെ ഇടുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉപയോഗിക്കാറുള്ള ഗ്ലാസ്, അതിൽ 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഈ പാത്രത്തിൽ 5 അല്ലി ഉള്ളിയും നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയും 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കുക. ഈ 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 1 ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. അതായത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് തിളപ്പിക്കണം എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. ഇത് 1 ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ഏകദേശം 1 ഗ്ലാസ് വെള്ളമായി വറ്റി തീർന്നു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട് ഒരു അരിപ്പ കൊണ്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞ് 1 ഗ്ലാസ് വെള്ളം ഇത് നമ്മൾ ഒരു ദിവസം ഒരു 3-4 ടൈമുകളിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ പനി, കഫക്കെട്ട്, ജലദോഷം എന്നുള്ള രോഗങ്ങൾക്കൊക്കെ വളരെ നല്ല ആശ്വാസമായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സ് നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു. മലബാർ ഹെൽത്ത്.